കുവൈത്തിലെ ഇന്ത്യൻ പാസ്പോർട്ട് സേവന കേന്ദ്രം ജൂലൈ 1 മുതൽ മാറുന്നു. നിലവിലെ കേന്ദ്രമായ BLS ഇന്റർനാഷണലിന് പകരം ഡിജിറ്റൽ ഗ്ലോബൽ പുതിയ കേന്ദ്രങ്ങൾ തുറക്കും. നേരത്തെ 36 പേജുള്ള സാധാരണ പാസ്പോർട്ടിന് നിലവിൽ 25 ദിനാർ ആയിരുന്നു ഫീ. എന്നാൽ ഡിജിറ്റൽ ഗ്ലോബലിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പുതിയ നിരക്ക് പ്രകാരം ജൂലൈ 1 മുതൽ ഇത് 30 ദിനാർ ആകും. സർവീസ് ചാർജ് 1 ദിനാറിൽ നിന്ന് 6 ദിനാറായി ഉയരുന്നതാണ് വർധനവിന് കാരണം. അതേസമയം പാസ്പോർട്ട് ഫീസിൽ മാറ്റമുണ്ടാകില്ല. 60 പേജുള്ള ജംബോ പാസ്പോർട്ടിന് 38 ദിനാർ നൽകണം. പാസ്പോർട്ട് നഷ്ടപ്പെട്ടാലോ കേടായാലോ പുതിയത് എടുക്കാൻ 53 ദിനാർ വേണം. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് 9 ദിനാറിൽ നിന്ന് 15 ദിനാറായി ഉയരും. കുട്ടികളുടെ പാസ്പോർട്ടിന് 23 ദിനാറും നവജാത ശിശുക്കളുടെ പാസ്പോർട്ടിന് 22 ദിനാറും വേണ്ടിവരും. 14 വർഷത്തിനിടെയുള്ള ആദ്യ വലിയ ഫീസ് വർധനയാണിത്. ജൂലൈ 1 ശേഷം അപേക്ഷിക്കുന്നവർക്ക് മാത്രമേ പുതിയ നിരക്ക് ബാധകമാകൂ എന്ന് അധികൃതർ അറിയിച്ചു.